കേന്ദ്ര സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഡൽഹിയിൽ നിന്നുള്ള സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് പരിശോധന പുരോഗമിക്കുന്നത്. മങ്കട പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തയ്യിൽ അബ്ദുൾ ജലീൽ, അരീക്കോട് സ്വദേശി അബൂബക്കർ, മൂർക്കനാട് സ്കൂളിലെ അധ്യാപകനായ നൂറുൽ അമീൻ, എളയൂർ ഹനീഫ എന്നിവർ ഉൾപ്പെടെ 6 പേരുടെ വീടുകളിലാണ് പരിശോധന. എന്നാൽ ഇവിടെ നിന്ന് എന്തെങ്കിലും രേഖകൾ പിടികൂടിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നേരത്തെയും സമാനമായ രീതിയിൽ മലപ്പുറം ജില്ലയിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ വീടുകളിൽ പരിശോധന നടത്തി രേഖകൾ പിടികൂടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട പരിശോധന പുരോഗമിക്കുന്നത്. ഈ കേസിൽ NIAയും പരിശോധന നടത്തിയിരുന്നു. ഇതിൻ്റെ തുടർച്ച എന്ന രീതിയിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തുന്നത്. വിദേശത്ത് നിന്നെത്തിയ കള്ളപ്പണം ഒരു ട്രസ്റ്റിലേക്ക് എത്തുകയും ഇത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്തു എന്നതാണ് കേസ്. സി മലയാളം ന്യൂസ്, മലപ്പുറം. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം.